ഹായ് ഗായ്സ്, മെയ്ജോ എഫ് കെ. ബീട്രൂട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിച്ച് നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടണമെങ്കിലല്ല, ഇഷ്ടപ്പെടും. ഒരു ക്യാരറ്റ് എടുത്ത് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കണം. ഒന്നല്ല, 2 ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് പറഞ്ഞാൽ സവാള ഒരെണ്ണം, പച്ചവള പറഞ്ഞാൽ ഇഞ്ചി ഒരു കഷ്ണം, മൈദ, റസ്ക് പൊടി, ബീട്രൂട്ട് ഇതേപോലെ ചീവി എടുക്കണം. ചീവി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ നല്ല മൂപ്പിക്കണം. 1 സ്പൂണ് ഉപ്പിട്ട്, 1 സ്പൂൺ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്. ഉപ്പ് ആവശ്യത്തിനാണ്. 1 സ്പൂണെന്ന് പറയുമ്പോഴേക്കും ഒറ്റ സ്പൂൺ ഇടരുത്, നമ്മുടെ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോഴേക്കും 1 സ്പൂൺ മുളക് പൊടി, ഗരം മസാല 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 നുള്ള്, ജീരകപ്പൊടി 1 സ്പൂൺ. അത് മൂത്ത് കഴിയുമ്പോഴേക്കും ബീട്രൂട്ട് നമുക്ക് അതിലേക്കിട്ട് മൂടി വെക്കാം. ബീട്രൂട്ട് വെന്ത് കഴിയുമ്പോഴേക്കും ഉരുളക്കിഴങ്ങ് അപ്പുറത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് നമുക്ക് ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി ചതച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇതിങ്ങനെ ആക്കിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൈദയിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് മൈദ മിക്സ് ചെയ്യണം. പ്യുവർ വെജിറ്റേറിയൻ കട്ട്ലേറ്റ് ആയത് കാരണം മൈദയാണ് എടുത്തേക്കണത്. മൈദയിലേക്ക് ഇതേ മുക്കുക, റസ്കിലേക്ക് ഇതേപോലെ മുക്കുക, റസ്ക് ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. അപ്പോൾ അതും ഇതേപോലെ റെഡിയാക്കി മാറ്റി വെക്കണം. പതിയെ ചെയ്താൽ മതി, ധൃതി പിടിക്കണ്ട. അപ്പോൾ 10 പീസോളം ഉണ്ട്. അപ്പോൾ 10 പീസും നമുക്ക് ഇതേപോലെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായി, നമുക്ക് കട്ട്ലേറ്റ് ഇതേപോലെ നിരത്തി കൊടുക്കാം. അപ്പോൾ ഒരു നേരം വേവിക്കണ്ട, കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇട്ട് 1 സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് മറിക്കാം. അപ്പോൾ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി മെയ്ജോ എഫ് കെ.